ഇതുവരെ കാണാൻ നിനക്ക് ഭാഗ്യം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ കാണാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. നിന്റെ ഓരോ സെക്കൻഡിലും റബ്ബ് ഇതിങ്ങനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ റബ്ബ് തിരിച്ചു ചോദിക്കുന്ന സമയം എനിക്കറിയില്ല. ശുദ്ധീകരിച്ച രക്തം ശരീരത്തിൽ വെച്ചിട്ട് ഹറാം ചെയ്തിട്ട് കബറിലേക്ക് പോകേണ്ട ഒരു രംഗം വന്നു പോയാൽ, യാത്ര തിരിക്കേണ്ട ഒരു ഗതികേട് വന്നു പോയാൽ, അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഈമാനുള്ള വിശ്വാസികളെ, ഈ കഴിഞ്ഞ ദിവസം ഞാൻ അത്ഭുതപ്പെട്ടു. ഒരു വലിയ ആലിമിനെ കുറിച്ച് ഒരാള് പറയണു, രാത്രിയിൽ കിടക്കുമ്പോ ഒരു തകരാറുമില്ല, രാവിലെ എഴുന്നേറ്റ് സ്വഭയസ്കരിക്കാൻ വേണ്ടി കട്ടിലിൽ എഴുന്നേൽക്കാൻ നോക്കുമ്പോ വലത് ഭാഗം തളർന്നു പോയി. അല്ല കാത്തിരക്ഷിക്കട്ടെ. ഓ ചെറുപ്പക്കാരാ, സുഹൃത്തിന്റെ കല്യാണത്തിന്റെ ആർഭാടത്തിൽ നീയങ്ങേർപ്പെട്ടപ്പോ ആ സുഹൃത്തിനെ മയ്യത്തേട്ടിൽ കയറ്റിയിട്ട് കൊണ്ടുപോകുന്ന രംഗം നീ വീഡിയോ ചിത്രം പിടിച്ചില്ലേ? ആ വീഡിയോ ചിത്രം പിടിച്ചിട്ട് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും മുസ്ലിം നാമധാരിയായ നീ പ്രചരിപ്പിച്ചിട്ട് ഇസ്ലാമിന്റെ ചാരിത്ര ശുദ്ധിയെ കടിച്ചു കീറിയില്ലേ? ഓ എന്റെ വേല കേൾക്കുന്ന പെങ്ങളെ, ക്ലോസറ്റിന്റെ രൂപത്തിൽ കേക്ക് ഉണ്ടാക്കിയിട്ട് ബർത്ത്ഡേയുടെ പേരിലോ അല്ലെങ്കിൽ ഏതോ എന്തിന്റെയോ പേരിലോ അനാചാരങ്ങൾ പുറപ്പെടുവിച്ചിട്ട് അനാചാരങ്ങളും പ്രവർത്തനങ്ങളുമായിട്ട് നിന്റെ സമയം കളഞ്ഞില്ലയോ എന്റെ വയല കേൾക്കുന്ന പെങ്ങളെ? അറിയോ, നിനക്ക് ഈ കേക്ക് മുഴുവനും തിന്നാനുള്ള ആരോഗ്യവുമായി സുബ്രബ് നിനക്ക് കണക്കാക്കിയിട്ടുണ്ട്. കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുമ്പോ, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ പാവപ്പെട്ട മുത്തലിബ് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥന് മുത്തലിബ് ഉസ്താദിന്റെ കൂടെ ഞാനൊരു മരിച്ച വീട്ടിൽ പോയി. ഏകദേശം 5-6 വർഷങ്ങൾക്ക് മുമ്പാണ് ഉസ്താദ് അവരുടെ കൂടെ മരിച്ച വീട്ടിൽ ചെന്നിട്ട് നിൽക്കുമ്പോ ഉസ്താദ് ചോദിച്ചു, എങ്ങനെയാ മരിച്ചു പോയത്? ആ വീട്ടുകാരന്റെ മറുപടി, കഞ്ഞി കുടിക്കുമ്പോ കുടുങ്ങിയതാണ് തൊണ്ടയിൽ, മരിച്ചുപോയി. മുസ്ലിമേ, ഏത് സെക്കൻഡിലാണ് എന്റെ മരണം എനിക്കറിയില്ല, ഏത് രോഗത്തിന്റെ പേരിലാണ് അറിയില്ല, കൊറോണയുടെ പേരിലാണോ അറിയില്ല, ക്യാൻസറിന്റെ പേരിലാണോ അറിയില്ല, കിഡ്നി ഇല്ലാത്തവരായിട്ടാണോ അറിയില്ല. 30-40 പ്രായം തികയാത്ത ചെറുപ്പക്കാരൻ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് കാല് നീട്ടിക്കൊടുക്കുകയാണ്. എന്തിനാണ് എന്നറിയോ? ഷുഗർ അധികരിച്ചപ്പോ കാല് മുറിക്കേണ്ടി വന്നു. അല്ലാ നീ കാത്തിരക്ഷിക്കണം റഹ്മാനെ. എന്റെ വയല് കേൾക്കുന്ന ചെറുപ്പക്കാര, നീ ഹറാമിന്റെ രസത്തിൽ നിൽക്കുന്നു, റബ്ബ് നിന്റെ ആരോഗ്യം തിരിച്ചു ചോദിച്ച നിന്നെ മളവാളനാക്കിയിട്ട് കൊണ്ടുപോയ ചെറുപ്പക്കാരൻ അതേ മയ്യത്തേട്ടിൽ കയറ്റി കബറിൽ കൊണ്ടുപോകുന്ന ഒരു രംഗമില്ലേ? അവിടെ നിനക്ക് നേരം പോക്കിന് വാട്സപ്പ് ഇല്ല കേട്ടോ, അവിടെ നിനക്ക് നേരം പോക്കിന് ഇൻസ്റ്റഗ്രാം ഇല്ല കേട്ടോ, അവിടെ നിനക്ക് നേരം പോക്കിന് ഒരു ചാറ്റും ഇല്ല കേട്ടോ, ഒരു സംവിധാനവും ഇല്ല കേട്ടോ. ആ കബറിൽ കിടക്കുമ്പോ സമാധാനത്തോടെ കിടക്കണോ? ആ കബറിൽ കിടക്കുമ്പോ സന്തോഷത്തോടെ കിടക്കണോ? ആ കബറിൽ കിടക്കുമ്പോ സ്വർഗം നോക്കി കിടക്കണോ? ബഹുമാനമാ പറയാൻ പോകുന്നത് എന്നറിയോ, നമ്മളെ നാട്ടിൽ ദ്വാഗ് നേതൃത്വത്തിന് വന്ന മഹാനായ സജിപ്പ തങ്ങളുടെ ബഹുമാനമല്ല. അങ്ങനെ ഏതെങ്കിലും വന്നിവിടെ ദ്വാഗ് ചെയ്തു പോയ ഏതെങ്കിലും തങ്ങന്മാരെ ബഹുമാനമല്ല, മറിച്ചു സർവ സയ്യിദന്മാരുടെയും മുപ്പാപ്പയായ ഈ ദുന്യവിയായ ലോകത്തിൽ എന്ത് അനുഗ്രഹം മോഹിനായ മനുഷ്യ, എനിക്കും നിനക്കും ലഭിക്കാൻ കാരണമായി വന്നൊരു നേതാവല്ല മറ്റൊന്ന് പറയാനുണ്ടോ? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓ ചെറുപ്പക്കാരാ,
നീ വോട്ട് പിടിക്കാൻ വേണ്ടി ഏതോ രാഷ്ട്രീയക്കാരന്റെ നന്മക്ക് വേണ്ടി നീ രാത്രിയിൽ ഫ്ലക്സ് കെട്ടുന്ന എനിക്ക് വിഷമം തോന്നിയില്ലല്ലോ. നീ താല്പര്യപ്പെട്ട രാഷ്ട്രീയക്കാരൻ ജയിക്കാൻ വേണ്ടിയിട്ട് എത്രയാ നീ അധ്വാനിച്ചത്, എത്രയാ നീ സമയം ചെലവഴിച്ചത്, എത്രയാ നീ ഓടി നടന്നത്, എന്തിനാന്നറിയോ? നീ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥി ഒന്ന് വിജയിച്ചു കിട്ടാനാണ്, അവർക്കൊന്ന് താൽക്കാലികമായി ഒരു 5 കൊല്ലത്തെ ഭരണം കൊടുക്കാനാണ്. 5 കൊല്ലം ഇവ ബാക്കി ഉണ്ടാകുമോ അറിയില്ല. മന്ത്രിസ്ഥാനം വഹിച്ചുകൊണ്ടിരിക്കേ കേന്ദ്രമന്ത്രിമാര് വരെ മരിച്ചു പോയില്ലേ? ഏതെങ്കിലും പ്രധാനമന്ത്രിക്ക് ഈ ഭരണം കഴിയട്ടെ എന്ന് പറയാ, അധികാരമുള്ള പ്രധാനമന്ത്രിയെ കിട്ടിയോ? അസ്രായിലിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആഭ്യന്തരമന്ത്രിയെ കിട്ടിയോ? ആഭ്യന്തരമന്ത്രിയെ കണ്ടിട്ടുണ്ടോ? ഇല്ല അല്ലേ? എന്നാ എല്ലാ നിനക്കും മരണത്തിന്റെ സമയത്ത് പോരാ, ജീവിതത്തിന്റെ സകലമാന മേഖലകളിലും മനസ്സിന്റെ ഉള്ളിൽ കുളിർമ കിട്ടുന്നൊരു ജീവിതം വേണോ? മനസ്സിന്റെ ഉള്ളിൽ സമാധാനം കിട്ടുന്നൊരു ജീവിതം വേണോ? മനസ്സിന്റെ ഉള്ളിൽ സന്തോഷം കിട്ടുന്ന ജീവിതം വേണോ? മുസ്ലിയാരെ പ്രേമിക്കാൻ വേണ്ടിയുള്ള സ്വലാത്തല്ല, ഏതെങ്കിലും പാട്ട് പാടുന്ന തങ്ങള്, അല്ലെങ്കിൽ ഏതെങ്കിലും പാട്ട് പാടുന്ന മുസ്ലിയേരെ, അല്ലെ ഏതെങ്കിലും പാട്ട് പാടുന്ന ചെറുപ്പക്കാരനെ, ആശിഖ് റസൂൽ എന്ന പേരിലോ അല്ലാത്ത പേരിലോ പ്രേമിക്കാനുള്ള വകുപ്പുണ്ടാക്കലല്ല, മറിച്ചോ ശരിയായ നിനക്കുള്ള പ്രേമം എന്താണെന്നറിയോ? അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്നേഹമാ ഉമ്മമാരെ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്നേഹിച്ചത്, ആ സ്നേഹമാ ഉമ്മമാരെ മകളായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു സ്നേഹിച്ചത്. മകളായത് കൊണ്ടുള്ള സ്നേഹമല്ല, അമ്മോശനായത് കൊണ്ടുള്ള സ്നേഹമല്ല, അല്ലെങ്കിലോ അത്തരം ഭൗതിക ലോകത്ത് പറയുന്ന മറ്റെന്തെങ്കിലും കാരണം കൊണ്ടുള്ള സ്നേഹമല്ല, എന്തിനുള്ള സ്നേഹമാണെന്നറിയോ? ശരിയായ പാരത്രിക ലോകത്ത് വിജയത്തിന് വേണ്ടിയുള്ള സ്നേഹം. ആ സ്നേഹം അങ്ങ് സ്നേഹിച്ചപ്പോഴാ സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചത്, അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ വെച്ച് എന്റെ വയത് കേൾക്കുന്ന ചെറുപ്പക്കാരെ, എന്റെ ജീവിതം മുഴുക്കെ ഞാൻ സമർപ്പിച്ചു നബിയേ, എന്റെ ജീവിതം മുഴുക്കെ ഞാൻ സമർപ്പിച്ചു നബിയേ, എന്റെ സമ്പത്ത് മുഴുക്കെ ഞാൻ സമർപ്പിച്ചു നബിയേ, എനിക്കൊന്നും വേണ്ട നബിയേ, അങ്ങയുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ അങ്ങയുടെ വിശാലമായ വെട്ടിത്തിളക്കുന്ന ആ ഭംഗിയുള്ള ഹൃദയത്തിന്റെ ഉള്ളിൽ അബൂബക്കറിന് ചെറിയൊരു സ്ഥാനം വേണമെന്ന് പറഞ്ഞു ചോദിച്ചു വാങ്ങിയില്ലേ സയ്യിദുന അമീറുൽ മുഅ്മിനീൻ അബൂബക്കറിന്റെ സിദ്ദീഖ്? ഓ ചെറുപ്പക്കാരാ, നീ സ്നേഹിച്ച പെണ്ണിനെ കൊണ്ട് നിനക്ക് കിട്ടാനുള്ളത് എന്താണ്? നിന്റെ ഭാര്യ തരുന്നതിൽ കൂടുതൽ ഒന്നും അവക്ക് തരാൻ കഴിയില്ല. പക്ഷേ നിന്റെ സമയം നീ എത്രയാ ആവശ്യമില്ലാത്തതിൽ ചെലവഴിച്ചത്, എത്രയാ ആവശ്യമില്ലാത്തതിൽ വേണ്ടി നഷ്ടപ്പെടുത്തിയത്, ആ സ്നേഹമങ്ങും സ്നേഹിച്ചിരുന്നെങ്കിൽ നിന്റെ ദുന്യവയായ ലോകത്തും പാരത്രിക ലോകത്തും രണ്ട് ലോകത്തും സർവ നന്മക്കും അത് കാരണമായി പോയി. 5 ദിവസമായി ഭക്ഷണമില്ല, 5 ദിവസമായി ഭക്ഷണമില്ല ചെറുപ്പക്കാരെ. 5 മണിക്കൂർ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പിന്നെ അൽഫാം ഇല്ലാതെ മതിയാകൂല, 5 മണിക്കൂർ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഷവർമ കിട്ടാതെ മതിയാകൂല, 5 മണിക്കൂർ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ വിശപ്പ് സഹിക്കാൻ കഴിയൂല, നല്ല ഭക്ഷണം വേണം അല്ലേ? എന്നാലറിയോ ഞാനും നീയും അറിയണം, 5 ദിവസത്തെ വിശപ്പ് ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല അല്ലേ? 5 മണിക്കൂർ തന്നെ വിശക്കാനുള്ള കേൾപ്പില്ല. റബ്ബേ ഞങ്ങളെ റിസ്ക് ഞങ്ങൾ ആരെ മുന്നിലും കൈനീട്ടാത്ത നിലക്ക് മരണം വരെ തരണം റഹ്മാനേ. ആരെ
മുന്നിലും കൈ നീട്ടി യാചിക്കുന്ന ഒരു ഗതികേട്. ഞങ്ങൾക്കോ ഞങ്ങളുടെ മക്കൾക്കോ ഞങ്ങളുടെ വാലിന്റെ സദസ്സിൽ സ്നേഹിച്ചു ഒരുമിച്ചോടുന്ന മുഅ്മിനീകൾക്കോ മുഅ്മിനാത്തുകൾക്കോ നീ മരണം വരെ തരരുത് റഹ്മാനേ, നീ ഇസ്സത്ത് നിലനിർത്തി തരണം റഹ്മാനേ. ചോദിക്കട്ടെ വിശ്വാസികളെ, 5 മണിക്കൂർ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ വിശപ്പ് സഹിക്കാൻ കഴിയൂലേ? 5 ദിവസമായി ഭക്ഷണമില്ല. ഒരു പതിയെ ഭക്ഷണത്തെ കുറിച്ച് ചിന്തിക്കാൻ നേരമില്ല. മദീനത്തെ റൗദ ശരീഫിന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് പട്ടിണിയാണ്. 5 ദിവസമായി ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാതെ പ്രയാസപ്പെട്ട് നിൽക്കുമ്പോ മിമ്പറിന്റെ ചാരത്തിങ്ങനെ ഇരുന്ന് ഉറങ്ങിപ്പോയി. ഏത് മിമ്പറാന്നറിയോ? ഭൂമി ലോകത്ത് സ്വർഗം കാണിച്ചു തന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വർഗമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. വിശ്വാസികളെ, അല്ലാഹുവിനെ മറന്ന ജീവിതം ഞാനും നിങ്ങളും നയിച്ചപ്പോ മദീനയിലെ കവാടം അടച്ചു പോയല്ലേ? ഹജ്ജും ഉംറയും നിന്നു പോയല്ലേ? സ്വർഗം പൂട്ടപ്പെട്ടു പോയല്ലേ? എത്രയും പെട്ടെന്ന് അതാത് ഞങ്ങളിൽ നിന്ന് ഉയർത്തി തരളും റഹ്മാനെ. ഹജ്ജിന് തൗഫീഖ് തരളും റഹ്മാനെ. ഉംറക്ക് തൗഫീഖ് തരളും റഹ്മാനെ. നിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചാരത്ത് ഞങ്ങൾക്ക് തരണം. ആ സ്വർഗത്തിൽ ഒരു 2 റക്അത്ത് നിസ്കരിക്കളും റൗളാ ശരീഫിന്റെ മുന്നിൽ ഇമാം നബവി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചതുപോലെ അതോടെ ബഹുമാനത്തോടെ നിൽക്കണം. എന്നിട്ട് ഞങ്ങൾക്ക് വിളിക്കണം, അസ്സലാത്തു വസ്സലാം അലൈക യാ റസൂലുള്ളാ. വിശ്വാസികളെ, മനസ്സറിഞ്ഞു വിളിച്ചു മഹാന്മാർ. വിളിച്ചപ്പോ നേരിൽ ഉത്തരം കിട്ടിപ്പോയി, വഅലൈക്കും അസ്സലാം. ഏത് റൗളാ ശരീഫിന്റെ ഉള്ളിൽ ഇത്? 1400 വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായി പോയ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളാ ശരീഫിൽ മറുപടി കിട്ടിപ്പോയി. ആർക്ക് കിട്ടിപ്പോയി? എല്ലാ ജനങ്ങൾക്കും കിട്ടിപ്പോയി. റബ്ബല്ലാഹു റഹീം ഫർദ് അലൈഹി സലാം. എന്നോട് സലാം പറയുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളെ സലാം പറയുമ്പോ അവർക്ക് സലാം മടക്കാൻ എന്റെ റൂഹ് തിരിച്ചു തരൂന്ന് പറഞ്ഞത് ഞാനല്ല കേട്ടോ, അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ മനസ്സറിഞ്ഞ് സ്നേഹിച്ചും അവിടുത്തെ ഇഷ്ട വെച്ച് പ്രേമിച്ച് മദീനത്തെ റൗളാ ശരീഫിന്റെ മുമ്പിൽ പോരാ, നിങ്ങളുടെ മതിയെ മംഗലാപുരത്ത് വെച്ചും കേരളത്തിൽ വെച്ചും പോരാ, അമേരിക്കയിൽ വെച്ചും ഏത് രാഷ്ട്രത്തിൽ വെച്ചും വിളിച്ചാലും ആ ഹബീബ എന്റെ വിധങ്ങളെ ഇഷ്ട വെച്ചിട്ട് മനസ്സ് തട്ടി അങ്ങ് വിളിക്കുമ്പോ അല്ലാഹു ആദരിക്കുന്ന ബഹുമാനിക്കുന്ന സ്വാലിഹീകൾ അവിടുത്തെ സലാം മടക്കുന്നത് കേട്ടുപോയി. മടക്കൽ എല്ലാവരോടും മടക്കിപ്പോയി. ചില മഹാന്മാർക്ക് ദുനിയാവിൽ വെച്ച് തന്നെ അസ്സലാമം മടക്കുന്നത് കേൾക്കാനുള്ള ഭാഗ്യം കിട്ടിപ്പോയി. അവരെ വർക്കത്തോട്ട് ഞങ്ങളെ നന്നാക്കി തരളും റഹ്മാനെ. ഹബീബിന്റെ റൗളയിലെ ഞങ്ങളെയും എത്തിക്കളും റഹ്മാനെ. മദീന കാണാതെ ഞങ്ങളെ നീ മരിപ്പിക്കരുത് റഹ്മാനെ. ഇരുന്നിട്ട് പട്ടിണി 5 ദിവസമായി. അപ്പോഴാണ് എന്റെ വലതുവശത്ത് പാട്ടുപാടുമ്പോ വിളിക്കാനുള്ള പേരല്ല, അത് പറയുമ്പോ വലിയ ആശിഖാണെന്ന് പറയുമ്പോ ആലങ്കാരത്തിന് പറഞ്ഞതല്ല, ബഹുമാനിക്കാൻ പറഞ്ഞതല്ല, മുസ്ലിയാരെ ജാക്കി വെക്കാൻ പറഞ്ഞതല്ല, മുസ്ലിയാരെ മൂച്ചുകാറ്റാൻ പറഞ്ഞതല്ല. മനസ്സിന്റെ ഉള്ളിൽ തട്ടിയുള്ള ആത്മാ
ആത്മാർത്ഥതയുള്ള സ്നേഹം മഹാനായ സയ്യിദുന അബൂബക്കറിന്റെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ സ്നേഹിച്ചങ്ങ് ചെന്നപ്പോ വലതുവശത്തെത്തി പോയി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ വന്നു പോയി മഹാനായ സയ്യിദുന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു എത്തി പോയി വന്നിട്ട് എന്താ പറയുന്നത് എന്നറിയോ എഴുന്നേൽക്ക് മോനെ എഴുന്നേൽക്ക് മോനെ അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിക്കുന്നു ഉറക്കിൽ ഞാൻ ഇങ്ങനെ കാണാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിക്കുന്നു എന്ന് പറഞ്ഞു ചാടി എഴുന്നേറ്റ് ഞാൻ അങ്ങ് ചെന്നപ്പോ എന്റെ മുന്നിലേക്ക് ഭക്ഷണം നീട്ടി തന്നു പോയി മഹാനായ അഷ്റഫുൽ ഖൽക് മുഹമ്മദു റസൂലുള്ളാഹി ഇഷ്ടപ്പെടുന്നവന്റെ വിശപ്പ് കണ്ടറിഞ്ഞിട്ടതാ സ്വപ്നത്തിൽ ഭക്ഷണം കൊടുത്തു ഉറക്കം തെളിഞ്ഞു നോക്കുമ്പോ വിശപ്പ് കാണാനില്ല ഇഷ്ടപ്പെടാത്തത് ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്യില്ലെന്ന് ഉറപ്പ് വരുത്തോളും ഭാഗത്തുള്ള ചെറുപ്പക്കാരെ തൊപ്പി വെക്കുന്നതിൽ നിങ്ങളോട് വലിയ സന്തോഷമാണ് തൊപ്പി വെക്കുന്നതിൽ വലിയ സന്തോഷമാണ് അവിടുത്തെ സുന്നത്ത് ജീവിതത്തിൽ പകർത്തുന്നു എന്ന നീയത്തോടെ ഒരാ താടി വളർത്തുന്നതിൽ ചെറുപ്പക്കാരെ താടി കാണുമ്പോ വലിയ സന്തോഷമാ പക്ഷേ സിനിമാനടം കാണിച്ചു തന്നെ ഒപ്പിക്കാത്ത താടിയാകരുത് അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചുള്ള താടിയാകണം അവിടുത്തെ സുന്നത്ത് മുറുകെ പിടിക്കാനാകണം അവിടുത്തെ പൊരുത്ത ജീവിതത്തിൽ കിട്ടാനാകണം നിനക്ക് ജീവിതത്തെ തിട്ടപ്പെടുത്തിയ എന്റെ വയലുകൾക്കുന്ന ഉപ്പാപ്പമാരെ എന്റെ വയലുകൾക്കുന്ന ചെറുപ്പക്കാരെ അവിടുന്ന് താടി വെക്കുന്നതിൽ വലിയ താല്പര്യം പ്രകടിപ്പിച്ചു താടി പഠിക്കൽ തഹരീബിന്റെ കറാഹത്താണെന്ന് പഠിപ്പിച്ചു അതുകൊണ്ട് ഞാൻ എന്റെ ചെറുപ്പക്കാരോട് പറയുന്നു എന്റെ ഉപ്പാപ്പമാരോട് പറയുന്നു താടി പഠിച്ചേക്കല്ല ഇന്ന് ഞാൻ ഖബറിൽ പോകേണ്ടി വന്നാലും തങ്ങൾ മരിച്ച എന്നിലേക്ക് നോക്കുമ്പോ ഒരു താടിയില്ലാത്ത അവിടുത്തെ സുന്നത്ത് കയ്യിലെടുക്കാത്ത ഒരു ധിക്കാരിയായിട്ട് ഖബറിൽ പോകുന്ന അവസ്ഥ ഉണ്ടാക്കരുതേ ചെറിയ താടി മഹാനായ സുൽത്താനുൽ ഉലമ താടി വെക്കുന്നത് പോലെ വെക്കണ്ട മഹാനായ സുലൈമാൻ ഉസ്താദ് താടി വെക്കുന്നത് പോലെ വെക്കണ്ട ചെറുപ്പക്കാരായ കൂട്ടുകാരെ നിങ്ങളോട് യോജിക്കുന്ന താടി നിങ്ങളെ പ്രായത്തോട് യോജിക്കുന്ന താടി നിങ്ങളുടെ യൗവനത്തോട് യോജിക്കുന്ന താടി മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് പണ്ഡിതന്മാർ അവരെ വേഷത്തിലുള്ള താടി ചെറുപ്പക്കാരായ സാധാരണക്കാരാണെങ്കിലും മനസ്സിലാകുന്ന വിധത്തിലുള്ള താടി അതെങ്കിലും ആ സുന്നത്തിന് വേണ്ടി ജീവിതത്തിൽ മാതൃകയാക്കണേ റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ നിനക്ക് അവിടുത്തെ ജീവിത ജീവിതത്തിൽ സുന്നത്തുകൾ പകർത്തുന്ന നല്ല മുത്തഖികളുടെ കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങളെ സ്നേഹിക്കുന്നു സർവമുഅ്മിനീകളെയും നീപ്പെടുത്തി തരണം റഹ്മാനേ ആ നിനക്ക് കബൂലായി കിട്ടുന്ന ആഹ്റത്തിൽ വലിയ ഫലം കിട്ടുന്ന ഒരു സദസ്സായി ഈ സദസ്സിനെയും നീ കബൂലാക്കി തരണേ.